ഞങ്ങൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ട് ഒരു പക്കവടയാണ്. അതിന് വേണ്ടത് ഞാൻ ചിക്കൻ ഒന്ന് കുക്കറിൽ 2 വിസിലടിച്ചിട്ട് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളകും പൊടി ഇട്ട് ഒന്ന് അടിച്ചു. എന്നിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞിതായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചിതാക്കി. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതിലേക്ക് ഒരു വലിയൊരു സബോള, പിന്നെ ഒരു മറ്റേ ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതി കുറച്ച്, പിന്നെ ഒരു 3-4 പച്ചമുളക് അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ മൈദപ്പൊടി ഒരു 1/4 ടീസ്പൂണ്, കടലമാവും ഒരു 1/4 കപ്പ്, ടീസ്പൂൺ അല്ല കേട്ടോ, സോറി, 1/4 കപ്പ്, പിന്നെ കോൺഫ്ലവർ 1 ടീസ്പൂണ്. ഇതൊക്കെ കൂടി നല്ലോണം മിക്സ് ചെയ്യാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്ല ഞാൻ ചതച്ചത്, പിന്നെ ഒരു മുട്ടയും കൂടി നല്ലോണം മിക്സ് ചെയ്യാം. വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കാം. പിന്നെ ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട്, എരിവൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് ഇടാം കേട്ടോ. നാരങ്ങ നീരും കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതായി വറുത്ത് പാടാം.